ഇംഗ്ലണ്ടിനെതിരായ 2020 ഏകദിന പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഇന്നലെ പ്രഖ്യാപിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിയത് ക്രിക്കറ്റ് ആരാധകരാണ്. അയർലൻഡിനെതിരായ 2020 പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ അവസരം ലഭിച്ച സഞ്ജു സാംസൺ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി മികവ് തെളിയിച്ചിട്ടും ഇംഗ്ലണ്ടിനെതിരെ ആദ്യ 2020 മത്സരത്തിലുള്ള ടീമിൽ മാത്രമാണ് ഇടം ലഭിച്ചത്. രണ്ടും മൂന്നും 2020 മത്സരങ്ങളിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയില്ല. സഞ്ജുവിനെ തഴഞ്ഞതിൽ രൂക്ഷ വിമർശനമാണ് ആരാധകർ ഉയർത്തുന്നത്. അയർലൻഡിനെതിരെ അവസരം ലഭിച്ചപ്പോൾ ഓപ്പണറായി ഇറങ്ങി 42 പന്തിൽ 9 ഫോറും 4 സിക്സറും സഹിതം സഞ്ജു 77 റണ്ണടിച്ചു. 104 റൺസ് നേടിയ ദീപക് ഹൂഡയ്ക്കൊപ്പം സഞ്ജു രണ്ടാം വിക്കറ്റിൽ 176 റൺസിന്റെ റെക്കോർഡ് കൂട്ടുകെട്ട് പടുത്തുയർത്തിയിരുന്നു. രാജ്യാന്തര 2020 ഏതൊരു വിക്കറ്റിലെയും ഇന്ത്യൻ താരങ്ങളുടെ ഉയർന്ന കൂട്ടുകെട്ടാണിത്. എന്നിട്ടും ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ആദ്യ മത്സരത്തിലുള്ള സ്ക്വാഡിൽ മാത്രമാണ് സഞ്ജുവിന് സെലക്ടർമാർ ഉൾപ്പെടുത്തിയത്. ദീപക് ഹൂഡയ്ക്ക് അവസരം നൽകിയപ്പോൾ അയർലൻഡിനെതിരായ 2020 ടീമിലടക്കം ഉണ്ടായിരുന്ന രാഹുൽ ത്രിപാഠി, ഋതുരാജ് ഗെയ്ക്കോത്ത്, വെങ്കടേഷ് അയ്യർ, അർഷ്ദീപ് സിംഗ് എന്നിവരെയും സഞ്ജുവിനൊപ്പം അവസാന രണ്ട് മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്നൊഴിവാക്കുകയായിരുന്നു. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത് തുടങ്ങിയവർ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന് ശേഷം തിരിച്ചെത്തുന്നതോടെ രണ്ടും മൂന്നും 2020 നിന്നും ഏകദിനത്തിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കി. ഇതിനെതിരെയാണ് ആരാധകർ പൊട്ടിത്തെറിച്ചത്. സഞ്ജു സാംസണ് ഇത്രയധികം ആരാധകരുള്ളതിൽ അതിശയിക്കാനില്ല. BCCI അവരുടെ അനീതി കൊണ്ട് രാജ്യത്തെ മുഴുവൻ അദ്ദേഹത്തിന്റെ ആരാധകരാക്കി. ട്വിറ്ററിൽ ഒരു ആരാധകന്റെ പ്രതികരണം ഇങ്ങനെ: 48 മത്സരങ്ങളിൽ പരാജയപ്പെട്ടിട്ടും ഋഷഭ് പന്തിന് വീണ്ടും അവസരം ലഭിക്കുമ്പോൾ കളിച്ച ഒരേ ഒരു ഏകദിനത്തിൽ 46 റൺസ് നേടിയ സഞ്ജുവിനെ ഏകദിനത്തിലേക്ക് പരിഗണിക്കാത്തതിലും ആരാധകന് പരിഭവമുണ്ട്. സഞ്ജു സാംസൺ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കണമെന്നും അല്ലെങ്കിൽ ഓസ്ട്രേലിയയ്ക്കോ ഇംഗ്ലണ്ടിനോ വേണ്ടി കളിക്കണമെന്നാണ് മറ്റൊരു ആരാധകന്റെ അഭിപ്രായം. 2020 ലോകകപ്പ് ടീമിൽ സഞ്ജു ഉണ്ടാകില്ലെന്നതിന്റെ കൃത്യമായ സൂചനയാണ് ഇതെന്നാണ് ഒരു ആരാധകന്റെ നിരീക്ഷണം. ഇങ്ങനെ പോയാൽ ഇന്ത്യക്ക് ലോകകപ്പിൽ പ്രതീക്ഷയൊന്നും വേണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സഞ്ജുവിനെ 1-2 2020 മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയതിലൂടെ BCCI സെലക്ടർമാർ ആരാധകരെ അപമാനിച്ചു എന്നായിരുന്നു ഒരാരാധകന്റെ പോസ്റ്റ്. സഞ്ജുവിനെ പോലുള്ള താരങ്ങളെ തഴയുകയാണെങ്കിൽ ഇന്ത്യക്ക് 2020 ലോകകപ്പ് നേടാനാകില്ലെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. BCCIക്കെതിരെ ചോദ്യങ്ങളും രൂക്ഷ വിമർശനങ്ങളുമായി നിരവധി ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തി. 2015 ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയ ശേഷം 7 വർഷത്തിനിടെ 14 2020 മത്സരങ്ങളും ഒരു ഏകദിനവും മാത്രമാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. പലപ്പോഴായി ടീമിനകത്തും പുറത്തുമാണ് സഞ്ജു. കഴിഞ്ഞ വർഷത്തെ 2020 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇടം ലഭിച്ചില്ല. ശ്രീലങ്കയ്ക്കും വിൻഡീസിനുമെതിരായ ഹോം പരമ്പരയിൽ സഞ്ജു തിരിച്ചെത്തി. എന്നാൽ IPLന് ശേഷം നടന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഹോം പരമ്പരയിൽ നിന്ന് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ സഞ്ജുവിനെ ഒഴിവാക്കി. പിന്നീട് അയർലൻഡിനെതിരായ 2020 പരമ്പരയിൽ തിരിച്ചു വിളിച്ചു. ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ 2020 ടീമിൽ മാത്രം ഉൾപ്പെടുത്തി.